സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഒരു ടെക് ക്യാമറ വന്നിരിക്കുന്നു. ഇന്റർനാഷണൽ നമ്മളിവിടെ കുറെ നേരമായിട്ട് ഇത് കണ്ടോ, ഒരു വയറിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഷോക്ക് ഉണ്ട് എന്ന് പറഞ്ഞ ഇവിടെ കുറെ നേരം കൊണ്ട് എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇതുവരെ ഷോക്ക് ഒന്നും അടിച്ചിട്ടില്ല. അപ്പൊ ബാക്ക് ടു നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മള് ഇന്ന് നമ്മുടെ കോളേജിന്റെ ഭാഗമായിട്ട് എല്ലാ കേരളത്തിലെ എല്ലാ കോളേജുകളും വെച്ചിട്ട് ഒരു ടെക് ക്യാമ്പ് കൂടിയിരിക്കുകയാണ്. അപ്പൊ അതിന് ഞങ്ങള് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഞങ്ങൾ മെക്ക ആയതുകൊണ്ട് തന്നെ ഞങ്ങള് ഹാർലി ഡേവിഡ്സന്റെ കൺസ്ട്രക്ഷൻ അതിൻ്റെതായ കുറെ ഡിസൈൻസും കാര്യങ്ങളുമാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എന്താണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ രണ്ട് ദിവസത്തെ ക്യാമ്പാണ്, 7-8. അപ്പൊ രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളിവിടെ സ്റ്റേ ആണ്. അപ്പൊ പിന്നെ അതിന്റെ ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എന്തൊക്കെയോ ഗൈസ്, ഇവിടെ വൻ ആഘോഷമാണ്, വൺ വിഷയമാണ്. അപ്പൊ അതിന്റെ വിശേഷം എന്താണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ എങ്ങനെ ഇവിടം വരെ എത്തിയെന്ന് നിങ്ങൾ നേരെ കണ്ടിട്ട് വന്നോ, ഒരു ബ്ലിപ്പ് അടിയോ അടിച്ച് അതിലടിക്കും. ഇവിടെ തമ്പാനൂരെ ഇറങ്ങാൻ പോണം, നമുക്ക് തമ്പാനൂർ ഇറങ്ങണ്ടല്ലോ, നമ്മൾ അടുത്ത സ്റ്റോപ്പ് ഇറങ്ങാൻ പോണം. പേട്ട അളി അജയ്, എന്താ പറയാ സ്വപ്നം കാണുന്ന, ഇതാ അടുത്ത നല്ലൊരു ബീജം ഇടാനുള്ള ഈ കാന്തതയുടെ അപാര തീരം. ഗൈസ് നമ്മുടെ പേട്ടയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മള് നേരെ ഓട്ടം വിളിച്ച് ഓട്ട ഹില്ലിലോട്ട് നമ്മള് യാത്ര പോകാൻ പോണം. ബസ്സുണ്ടാ, ബസ്സുണ്ട്, പക്ഷേ നമുക്ക് ബസ്സിൽ പോകേണ്ട ആവശ്യമില്ല, കാര്യം ബസ്സിൽ കുറച്ച് കറക്കമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ എന്ത് വെച്ചാൽ ഓട്ടോ വിളിക്കണോ ഊബർ എടുക്കണോ? ഊബർ സെൽഫി എന്തിനാ, വീഡിയോ പോരെ പറഞ്ഞതിന്റെ പേരിൽ നമുക്കൊരു സെൽഫി എടുക്കാം. അപ്പൊ പോവാല്ലേ നമ്മുടെ ശ്രേയസിന്, നമ്മുടെ അജയിനെ നമ്മുടെ അവിടെ പേട്ടയിൽ ഇട്ടിരിക്കുകയാണ്. ഒരു ഓട്ടോയിൽ മൂന്ന് പേർക്ക് കയറാൻ പറ്റുള്ളൂ, സോ അവര് വേറെ ടിക്കറ്റ് എടുത്തിട്ട് പുറകെ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മള് നേരെ വാട്ടർ ഹില്ലിലോട്ട് പോവാണ്. അല്ലേ അളിയാ, ചൂട് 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 വേഷം വീർക്കുന്നു. ബ്ലോക്കാണ് നമുക്ക് അനങ്ങാൻ പറ്റുന്നത്. ചൂട് സഹിക്കാൻ വയ്യ. എഞ്ചിനീയറിംഗ് ബാത്തിലോട്ട് ഓൾമോസ്റ്റ് അപ്രോച്ച് ചെയ്യാൻ പോവാണ്. നമ്മുടെ ബാത്തിലെ എത്തി മലയിലോട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, അപ്പൊ നമ്മളെ ഭയന്മാര് എത്തി എത്തി കഴിഞ്ഞു. Racing clock, times of purse, I'll in his back. The run don't keep on serving, think they made it high. Did I go to... Guys, I'm going to get an ID card. Hey! ഫൈനലി നമ്മുടെ ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് ആദ്യം ഈ ഒരു ക്ലാസ്സിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് നേരത്തേക്ക്. ബാക്കി അവരെന്താണെന്ന് വെച്ചാൽ എല്ലാ സ്റ്റുഡൻസും വന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനി സെക്ഷൻ ആക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ പയ്യന്മാരെല്ലാം ഇവിടെ നേരത്തെ പേരെ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കണോ? ഏതാണ് അവരുടെ വൈഫൈ?
ഇതാണോ എന്തോ പാസ്വേഡ് 1 2 3 4 5 6 7 അല്ലേ നമ്മുടെ 1000 സിസി സൂപ്പർ ബൈക്ക് ഗൈസ് എനിക്ക് ഇവിടെ വെച്ച് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നമ്മുടെ ബെക്കിന്റെ നമ്മുടെ ടീം സ്പ്ലിറ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഹാർലി ഡേവിഡ്സന്റെ പുതിയ ഡിസൈൻ മേക്ക് ചെയ്യുന്ന ഇതിൽ വന്നപ്പോൾ എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മേഘ, ഇത് മേഘ, ഇത് മേഘരവി, ഇത് കൃഷ്ണപ്രിയ. പരിചയപ്പെടുത്തും, ഇവര് നമ്മുടെ പാലക്കാട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ശ്രീകൃഷ്ണപുരം അവിടുത്തെ സ്റ്റുഡൻസ്. ഞങ്ങളിപ്പോ നടന്ന ഡിസൈൻ മേക്ക് ചെയ്യുന്ന നമ്മുടെ ഹാർലി ഡേവിഡ്സന്റെ എഞ്ചിൻ എഞ്ചിൻ മോഡല്. ഇവരെ അറബി കൊത്തി കണ്ടോണ്ടിരിക്കുക. ഏതാ ഉദയം? ഉദയം എന്ന് വെച്ചാൽ ഇതുപോലുള്ള ഓരോ ഇവന്റ് എടുത്തു. ഇപ്പൊ ഉദയം എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിന് അവർ ഇട്ടിരിക്കുന്ന പേരായിരുന്നു. നിങ്ങള് കോളേജിൽ ഓരോ പ്രോഗ്രാം വരുമ്പോ അതിന് പേര് കൊടുത്തില്ല, അത്രേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ചുമ്മാ നാച്ചുറൽ ആയിട്ട് ഇതൊക്കെ മെയിൻ കണ്ടന്റ്. ആ വെള്ളം ഒന്നും അടിച്ചാണ് ബ്ലൂബെറിയുടെ ഒരു കട്ട മേടിച്ചതാണ് ജിഞ്ച. പച്ച മേടിച്ചാ മതിയായിരുന്നു ഹൾക്ക. ഗൈസ് ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ അടിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അക്കോമഡേഷൻ കണ്ടിരിക്കുന്നത് കണ്ടു. എല്ലാവരും അവരുടെ ബാഗ് എല്ലാം കൂടെ റെഡി ആക്കി വെച്ചിട്ട് ഇവിടെ എല്ലാരും. ഇപ്പൊ സമയം എത്ര മണിയാടാ? നമുക്കിപ്പോ 7:30 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു DJ പാർട്ടി ഒക്കെ അവിടെ സ്റ്റേജിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന് ഇനി ഈ DJ പാർട്ടിയിലോട്ട് ആണ് ഞങ്ങൾ പോവാൻ പോകുന്നത്. അതിനു മുമ്പ് ജസ്റ്റ് ഞങ്ങൾ ഇവിടുത്തെ ഈ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ട് ഇവിടെ ഇരുന്നപ്പോ നല്ലൊരു ആംബിയൻസ് ആണ്. Guys, camper!
ഒന്നുമില്ലടി. നമ്മുടെ നമ്മുടെ കോളേജിൽ വരുമ്പോഴത്തെ ഈ ടെക് ക്യാമ്പിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ഇതാക്കിയില്ലെങ്കില് ആ അത് ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും. നീ എന്താ ചെയ്യുന്ന? എവിടാ? ഭയങ്കര ഇരുട്ടാണല്ലോ. ഡി ജെ തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. തുടങ്ങിട്ട് ആ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. ഇവിടെ ലൈറ്റിന്റെ ഒരുപാട് ഡി ജെ ചെറിയ ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്താ എങ്ങനെയുണ്ട്? Yeah.
ഉള്ളിൽ എല്ലാ ഗേൾസും ബോയ്സും അക്കോമഡേഷൻ എടുത്തവർ അവരവരുടെ റൂമിലേക്ക് കയറുന്നതാണ്. ഫുഡ് കഴിക്കാൻ എല്ലാ ഗേൾസും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നേരെ രാവിലെ ക്ലാസ് തുടങ്ങുന്നില്ല, താഴത്ത് നമ്മൾ അവിടെ തന്നെയാണ് ക്ലാസ്. കുറച്ചുകൂടെ മുന്നേ വന്നുള്ളത് നിന്ന് രണ്ട് സംസാരം ഇതൊക്കെ റെക്കോർഡ് കേൾക്കുന്നുണ്ടാന്ന് എനിക്ക് വരാം. ഞാൻ പറഞ്ഞു നിനക്കൊന്നും കേൾക്കാൻ പറ്റില്ല, സൗണ്ട് മാറി. മനസ്സിലാവുന്നുണ്ടോ? എന്റെ വയ്യന്മാര് ഉറങ്ങി, ഉറങ്ങാനായിട്ട് കേറി. ആ ഇപ്പൊ ഉറക്കം വരുന്ന ഫുഡ് കഴിച്ചായിരുന്നു. ആ ഹോസ്റ്റലിൽ കയറി പോട്ട് പോട്ട് ബൈ. ഒരു ഞാൻ പറഞ്ഞു വിട്ടല്ലോ അവിടെ. അപ്പൊ എനിക്ക് വീണ്ടും ബൈ ബൈ പറഞ്ഞു വിടേണ്ടി ഷൂട്ട് ചെയ്യേണ്ടി വന്നില്ല. നിന്നൊക്കെ ഞാൻ എവിടെ തപ്പി, എങ്ങനെ ഉണ്ടായിരുന്നോടാ? ഡി ജെ എൻജോയ് ചെയ്ത സൂപ്പർ ആയിരുന്നു. ആ കമോൺ, നമുക്ക് ഇവരെ ഹോസ്റ്റൽ ആക്കിയിട്ട് നമുക്ക് നേരെ. അവന്മാരൊക്കെ എവിടെ? അവന്മാരൊക്കെ വരുത്തേ. ഗൈസ് ബൈ ബൈ ബൈ. ഗൈസ് ഒപ്പം നമ്മുടെ ഡേ വണ് വളരെ അടിപൊളിയായിട്ട് ഡി ജെ ലൈറ്റോടുകൂടെ തന്നെ അവസാനിച്ച്. ഇനി ഞാൻ നേരെ പോയി കൊടുക്കട്ടെ. അശ്വിനും ആരോമനും കൂടെ നേരെ പോകുക. അവന്മാര് നേരെ പോയി കുളിച്ച് ഡി ജെ ഒന്നും അധികം കുറച്ച് സമയം മാത്രം നിന്നിട്ട് അവന്മാരെ നേരെ കയറി പോയി. ഇനി ഞാനുണ്ട് മൊത്തം ടയർഡാണ് വശംവരെ. ഇനി ഞാൻ നേരെ പോയി കുളിക്കട്ടെ. കുളിച്ചതിന് ശേഷം ഞാൻ പോയിട്ട് ആ ദോ ഇരിക്കുന്നു പറഞ്ഞതല്ലോ, ദോ രണ്ടുണ്ടോ ഇവിടെ? അയ്യോ എന്റെ കൈ വരുന്നത് ദോ ഇരിക്കണം കണ്ട. അയ്യോ ആ ചത്ര ചത്ത്. അയ്യോ ഗൈസ് അടിപൊളിയല്ലേ, എന്ത് വൈബാണ് ഇവിടെ. ഗൈസ് ഇവന്മാര് നോക്കുമാര് ചെയ്യുന്നുണ്ടോ? ഒരിത്തെ ഫോൺ കൊടുത്ത ലാപ്പിന് കുത്തി മൂന്നാമത്തെ നിലയിൽ ഇവാണ്ടത്തിന്റെ ഭംഗി ആസ്വദിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കണം. ഒറ്റ ടാപ്പ് ഇല്ലേ? അപ്പൊ ഞാൻ കുളിക്കാൻ എവിടെയാണ് കുളിക്കാള? താഴത്തെ നല്ല അറ്റത്ത്. ഇപ്പൊ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഉറങ്ങുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഇനി ബാക്കിയുള്ളു. നമ്മുടെ പയ്യന്മാര് പക്ഷെ ഇപ്പൊ പറയുന്നെന്ന് പറയുന്നത് ഇപ്പൊ നല്ല കിടിലം വൈബടിച്ചിരിക്കുന്ന ഒരു ടൈമാണ്, അതുകൊണ്ട് ഉറങ്ങണ്ട. കൗശികളിയിൽ താനും വന്ന് കിടന്നുറങ്ങാനാണ്. നീയൊക്കെ അല്ലടാ പറയുന്നത് വൈബടിച്ചിരിക്കുകയാണെന്ന്. ഗൈസ് നല്ല അടിപൊളി നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് അതിന് ട്രിവാൻഡ്രത്തിന്റെ ഈ ഒരു ഭംഗി നമുക്ക് ഇങ്ങനെ. അതിലെത്ര പേരായിരുന്നു? നാലു പേരാണോ അഞ്ചു പേരാണ്? നാലു പേര് അഞ്ചാറ് പാട്ടിലോ. ഇപ്പൊ സമയം എത്ര ആയിക്കാണുള്ളാ? 12:30. ഗൈസ് നിങ്ങൾക്ക് എന്റെ പയ്യന്മാരെ കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഈ ഷാഡോ കാണുന്ന ഇത് അശ്വിനാണ്. ഇവിടെ ആരോപണ റിപ്പോർട്ട്, നമ്മുടെ ബാക്കില് നമ്മളെ കൗശിക് റിപ്പോർട്ടോ, ഇവിടെ ഞാന് ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ പാട്ടൊക്കെ ഇട്ട് നല്ല വൈബ് പിടിച്ചിരിക്കുക. ഗൈസ് ഗൈസ് അപ്പോ ഇന്നത്തെ നമ്മുടെ ഡേ വൺ, നമ്മുടെ ക്യാമ്പിന്റെ ഡേ വൺ ഇത് അവസാനിച്ചിരിക്കുകയാണ്. സമയം ഇപ്പോ 12:00. ഗൈസ് അപ്പോ 1:00 ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നാളെ രാവിലെ തന്നെ അടുത്ത സെക്ഷൻ തുടങ്ങണം. ഡേ ടു ഓൺ ദ വേ ആണ്. ഡേ ടു കാണുന്നത് വരേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ബൈ പറയുവാണ്. എന്റെ കൈ കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാ ഇതാണ് എന്റെ കൈ. ബൈ ബൈ.